നമസ്കാരം. ഡോക്ടർ 2PM എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഉറക്കം ശരിയായാൽ നമ്മുടെ ദിവസം ശരിയായി എന്നാണ് സാധാരണ പറയാറ്. ഉറക്ക പ്രശ്നങ്ങൾ പലപ്പോഴും പിന്നീട് ഗൗരവമുള്ള ആരോഗ്യ പ്രശ്നങ്ങളാവാറുണ്ട്. അതിനൊരു കാരണമാണ് കൂർക്കം വലി. നമ്മുടെ മൂക്ക് മുതൽ ശ്വാസകോശം വരെയുള്ള പാതയിൽ എവിടെയെങ്കിലും വരുന്ന തടസ്സങ്ങളാണ് കൂർക്കം വലി ശബ്ദത്തിൻ്റെ ഒരു പ്രധാന കാരണം. മുതിർന്നവരിലും കുട്ടികളിലും കൂർക്കം വലി ഉണ്ടാകുമെങ്കിലും ഈ രണ്ട് വിഭാഗത്തിലും കാരണങ്ങൾ തികച്ചും വിഭിന്നമാണ്. കുട്ടികളിൽ ടോൺസിൽ ഗ്രന്ഥിയുടെ വീക്കമാണ് പ്രധാന കാരണമെങ്കിലും മുതിർന്നവരിൽ അമിതവണ്ണം, പുകവലി, മദ്യപാനം തുടങ്ങിയ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട പല കാരണങ്ങളുമുണ്ട്. മുതിർന്നവരിലെ കൂർക്കം വലി പലവിധ അസുഖങ്ങളുടെ ലക്ഷണം കൂടിയായി വേണം മനസ്സിലാക്കാൻ. ഈ വിഷയത്തിൽ നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് കോഴിക്കോട് മേത്ര ഹോസ്പിറ്റലിലെ ENT വിഭാഗം സീനിയർ കൺസൾട്ടൻ്റായ ഡോക്ടർ സന്തോഷ് കുമാറാണ്. ഡോക്ടർ, പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഡോക്ടർ, നമുക്കറിയാം കൂർക്കം വലി വളരെ സാധാരണമായ ഒരു പ്രശ്നമാണ്. പല ആളുകളിലും പല ശബ്ദത്തിലും പല ദൈർഘ്യത്തിലും ഒക്കെ കണ്ടുവരുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇതിൻ്റെ കാരണങ്ങൾ എന്തുകൊണ്ടാണ് ഈ ശബ്ദം ഉണ്ടാകുന്നതെന്നൊരു അതിൻ്റെ കാരണങ്ങൾ ആദ്യം തന്നെ ഒന്ന് വിശദമാക്കാം. നേരത്തെ പറഞ്ഞ പോലെ കൂർക്കം വലി കുട്ടികളിലും മുതിർന്നവരിലും വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതിനു മുമ്പായിട്ട് നമുക്ക് എന്താണ് കൂർക്കം വലി എന്നതിനെക്കുറിച്ച് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ശ്വാസം നമ്മളാരും ഉണർന്നിരിക്കുന്ന സമയങ്ങളിൽ കൂർക്കം വലിക്കാറില്ല. കൂർക്കം വലി ഉണ്ടാകുന്നത് ഉറക്കത്തിൽ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന സമയത്ത് മൂക്ക് മുതൽ ശ്വാസകോശം വരെയുള്ള ശ്വാസനാളത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഭാഗികമായി അടയുകയും ആ ഭാഗം വൈബ്രേറ്റ് ചെയ്യുക, അതായത് കമ്പനം കൊള്ളുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമാണ് കൂർക്കം വലി എന്ന് പറയുന്നത്. അത് മൂക്ക് മുതൽ ശ്വാസനാളം വരെയുള്ള ഭാഗത്തെ ഏത് ഭാഗം വേണമെങ്കിലും ആകാം. പക്ഷേ പ്രധാനമായിട്ടും ശബ്ദം ഉണ്ടാകുന്നത് ഒന്നെങ്കിൽ ചെറുനാവ് അല്ലെങ്കിൽ യൂള എന്ന് പറയുന്ന ഒരു അവയവമാണ്. നമുക്ക് വായിൽ നോക്കിയാൽ അണ്ണാക്ക് തൂങ്ങിക്കിടക്കുന്ന കാണാം. ഇതിൻ്റെ അധിക ചലനം മൂലമുണ്ടാവാം. അല്ലെങ്കിൽ നാവിൻ്റെ വലിപ്പം കൂടുതൽ ഉറങ്ങുന്ന സമയത്ത്, പ്രത്യേകിച്ച് മലന്ന് കിടന്ന് ഉറങ്ങുന്ന ആളുകളിൽ നാവ് പിന്നിലേക്ക് വീഴും, അതായത് ശ്വാസനാളത്തിൽ ഭാഗികമായ അടപ്പുണ്ടാക്കുകയും അതുമൂലം കൂർക്കം വലി ഉണ്ടാവാം. അതിന് താഴെയുള്ള മറ്റ് പല ഭാഗങ്ങളും ഇതേപോലെ തന്നെ ഭാഗികമായി അടയുമ്പോൾ കൂർക്കം വലി അനുഭവപ്പെടും. ഡോക്ടർ, നമുക്കറിയാം കൂർക്കം വലി വളരെ സാധാരണമായതുകൊണ്ട് തന്നെ ഇതൊരു രോഗാവസ്ഥയായിട്ടോ അല്ലെങ്കിൽ ഇതൊരു ആരോഗ്യ പ്രശ്നമായിട്ടോ ഒന്നും ആളുകൾ സാധാരണ കാണാറില്ല. ഇതൊരു ശീലമായിട്ടാണ് പലരും കണ്ടുവരുന്നത്. പക്ഷേ കൂർക്കം വലി പലവിധ അസുഖങ്ങളുടെ ലക്ഷണമായിട്ട് വേണം കരുതാനെന്നാണ് പറയാറ്. എന്തൊക്കെയാണ് അത്തരം രോഗങ്ങൾ? കൂർക്കം വലി പ്രധാനമായിട്ടും നമ്മൾ രണ്ട് തരത്തിലാണ് വേർതിരിച്ചിട്ടുള്ളത്. ആദ്യത്തെ വിഭാഗത്തെ നമ്മൾ സിമ്പിൾ സ്നോറിങ് എന്ന് പറഞ്ഞാൽ ശബ്ദമുണ്ടാകുന്ന പക്ഷേ അതുകൊണ്ട് രോഗിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് പത്തോളജിക്കൽ സ്നോറിങ് എന്ന് പറഞ്ഞാൽ കൂർക്കം വലി മൂലം രോഗിക്ക് ശാരീരികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ആദ്യം പറഞ്ഞ വിഭാഗം കൂടെ കിടക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഭാര്യ അല്ലെങ്കിൽ ആരാണോ, അല്ലെങ്കിൽ കിടക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഉറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് പ്രധാനമായും സിമ്പിൾ സ്നോറിങ്ങിൻ്റെ പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം പത്തോളിക്കൽ സ്നോറിങ്ങിൽ ഈ കൂർക്കം വലിയുടെ ആധിക്യം കൂടുകയും അത് ശരീരത്തിലേക്കുള്ള ഓക്സിജൻ്റെ അളവിനെ കുറയ്ക്കുകയും അത് പ്രധാനമായും ഹൃദയം, ശ്വാസകോശം, തലച്ചോറ് മുതലായ അവയവങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും ക്രമേണ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടല്ല, മാസങ്ങൾ കൊണ്ടോ വർഷങ്ങൾ കൊണ്ടോ ക്രമേണ മറ്റു പല രോഗങ്ങൾക്കും, പ്രധാനമായും ഹൃദ്രോഗങ്ങൾക്ക്, ബ്ലഡ് പ്രഷർ കൂട്ടുക, ഉറക്കക്കുറവ് കൊണ്ടാകുന്ന മറ്റൊരുപാട് പ്രശ്നങ്ങൾ എന്നിവയിലേക്കൊക്കെ ഇത് മെല്ലെ കാരണമായി തീരുന്നേക്കാം. ഡോക്ടർ, ഈ പ്രമേഹം, BP, കൊളസ്ട്രോൾ, തൈറോയിഡ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ കൂർക്കം വലിയുമായി ബന്ധമുണ്ടെന്ന് പറയാറുണ്ട്. ഏത് തരത്തിലാണ് ഇത്തരം പ്രശ്നങ്ങളും കൂർക്കം വലിയുമായി ബന്ധപ്പെട്ട്? കൊളസ്ട്രോൾ പ്രമേഹവുമായി ഡയറക്റ്റ് ബന്ധമില്ലെങ്കിലും പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് രോഗിയുടെ ആരോഗ്യ അവസ്ഥയിൽ ആദ്യമേ ഹൃദയരോഗമുള്ള രോഗി അല്ലെങ്കിൽ ആദ്യമേ ശ്വാസകോശ രോഗമുള്ള രോഗി എന്നിവരിൽ കൂർക്കം വലിയും കൂടെ ഉണ്ടെങ്കിൽ അവരുടെ അപകട സാധ്യത ഒരുപാട് മടങ്ങ് വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ പക്ഷാഘാതം വരാൻ സാധ്യതയുള്ള രോഗി, അതായത് അമിതമായ കൊളസ്ട്രോൾ, അമിതമായ വണ്ണം, BP ഉള്ള രോഗിയിൽ കൂർക്കം വലി ഉണ്ടെങ്കിൽ 35% ഇവരിൽ അധിക സാധ്യത കാണുന്നു എന്നുള്ളതാണ് പ്രധാനമായ എടുത്തു പറയാവുന്നത്. അതുപോലെ തന്നെ ഹൃദയരോഗം വരാൻ, അതായത് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയുള്ള രോഗികൾ, അതായത് ഉയർന്ന കൊളസ്ട്രോൾ ഉള്ള രോഗി അല്ലെങ്കിൽ അമിത വണ്ണമുള്ള രോഗി, ഇങ്ങനെയുള്ളവരിൽ കൂർക്കം വലി ഉണ്ടെങ്കിൽ അവരുടെ സാധ്യത 10 മടങ്ങ് അധികമാണ്. അതുകൊണ്ട് തന്നെ ഈ കൂർക്കം വലി വളരെ ശ്രദ്ധാപൂർവ്വം അല്ലെങ്കിൽ ഗൗരവപൂർവ്വം നമ്മൾ അതിനെ കാണുകയും ചികിത്സിക്കുകയും ചെയ്യണം. നമുക്കറിയാം ഡോക്ടർ, പല ആളുകളിലും പല വിധത്തിലാണ്. ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2 തരം കൂർക്കം വലിയുണ്ട്. ഇതിനകത്ത് ചികിത്സ വേണ്ട രീതിയിൽ ഗൗരവമായ കൂർക്കം വലിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? കൂർക്കം വലി എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു ഭാഗികമായിട്ടുള്ള ശ്വാസതടസ്സം ഉറങ്ങുമ്പോൾ സംഭവിക്കുന്നതാണ് കൂർക്കം വലി എന്ന് പറയുക. പക്ഷേ ഈ ഭാഗികമായ ശ്വാസതടസ്സം പൂർണ്ണമായ തടസ്സമാകുമ്പോൾ
അതിന് നമ്മൾ ആപ്നിയ, അതായത് അവിടെ കൂർക്കം വലി ഉണ്ടാവില്ല, പകരം രോഗിക്ക് ശ്വാസം കിട്ടുകയില്ല. ഇത് എപ്പോഴും ഒരു ബെഡ് പാർട്ണറാണ് പൊതുവേ. ഈ കൂർക്കം വലിക്കുന്ന വ്യക്തി ഒരിക്കലും ഇത് തിരിച്ചറിയാറില്ല, അല്ലെങ്കിൽ ഉറങ്ങുന്ന വ്യക്തി ഒരിക്കലും തിരിച്ചറിയാറില്ല. പക്ഷേ ഇത് കണ്ടു നിൽക്കുന്ന ആൾ, പ്രധാനമായും അയാളുടെ കൂടെ ബെഡ് പാർട്ട്ണർക്ക് ഇത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കൂർക്കം വലിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി പെട്ടെന്ന് കൂർക്കം വലി നിൽക്കുകയും ശ്വാസം തന്നെ എടുക്കാത്തൊരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതിനെ നമ്മൾ ആപ്നിയ അല്ലെങ്കിൽ നിദ്ര ശ്വസന ഭംഗം എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയാം. ഇങ്ങനെ ശ്വാസം നിന്നു പോകുന്ന അവസ്ഥയാണ് ഇതിൻ്റെ ഗൗരവമായ അല്ലെങ്കിൽ അപകടകരമായ അവസ്ഥ. ഈ അവസ്ഥയെ എങ്ങനെയാണ് ചികിത്സിക്കേണ്ടത്? കാരണം സാധാരണ ആളുകൾ ഇത്തരത്തിൽ ശ്വാസം നിന്നു പോകുമ്പോൾ ആ ശബ്ദം മാറുന്ന സമയത്ത് ഞെട്ടി എഴുന്നേൽക്കുകയാണ് പതിവ്. പിന്നീട് ആ ഉറക്കം ചിലപ്പോൾ തുടരാം, അല്ലെങ്കിൽ ആ ഉറക്കം നഷ്ടപ്പെടാം. പക്ഷേ അതിനൊരു ചികിത്സയ്ക്ക് വേണ്ടി പോവുക സാധാരണമായി പോകാറുണ്ടാവില്ല ചിലപ്പോൾ. ആ ഒരു അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ഈ ശ്വസന ഭംഗങ്ങളും എല്ലാ ആപ്നിയകളും രോഗകാരണമായിക്കൊള്ളുന്നില്ല. എന്തുകൊണ്ടെന്നാൽ 10 സെക്കൻഡിൽ താഴെയുള്ള ഒരു ശ്വാസ തടസ്സം അല്ലെങ്കിൽ 10 സെക്കൻഡിൽ താഴെയുള്ള ഒരു ശ്വാസ തടസ്സം നമ്മൾ കാര്യമായി എടുക്കേണ്ടതില്ല. 10 സെക്കൻഡിൽ കൂടുതൽ ശ്വാസതടസ്സം സംഭവിച്ചാൽ മാത്രമേ നമ്മൾ അതിനെ ഗൗരവമായി കാണേണ്ടതുള്ളൂ. ഇന്ന് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള നമുക്ക് സാങ്കേതികമായ പരിശോധനകളുണ്ട്. അതിനെ നമ്മൾ സ്ലീപ്പ് സ്റ്റഡി എന്നാണ് പറയുക. ഈ സ്ലീപ്പ് സ്റ്റഡിയിൽ ഒരു രോഗി അയാളുടെ മുഴുവൻ ഉറക്ക സമയത്തും എത്ര സമയം അല്ലെങ്കിൽ എത്ര പ്രാവശ്യം ഈ 10 സെക്കൻഡിൽ കൂടുതലുള്ള ശ്വസനഭംഗം സംഭവിച്ചു എന്നത് കൃത്യമായി നമുക്ക് കണക്കാക്കാൻ സാധിക്കും. അതിൻ്റെ എണ്ണം, അതായത് 1 മണിക്കൂറിൽ ശരാശരി എത്ര ശ്വസനഭംഗം സംഭവിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ രോഗത്തിൻ്റെ ഗൗരവത്തെ നമ്മൾ കണക്കാക്കുന്നത്. ഉദാഹരണമായി 5-ൽ താഴെയാണ്, അതിൽ മണിക്കൂറിൽ 5-ൽ താഴെയാണ് ഈ ശ്വസനഭംഗം സംഭവിക്കുന്നെങ്കിൽ അതിനെ നമ്മൾ കാര്യമായി എടുക്കേണ്ടത് ആവശ്യമില്ല, അല്ലെങ്കിൽ അതൊരു രോഗാവസ്ഥയിലേക്ക് നയിക്കാൻ സാധ്യതയില്ല. 5 മുതൽ 15 വരെയാണെങ്കിൽ നമ്മളതിനെ മൈൽഡ്, മൃദുവായ ഒരു ശ്വസനഭംഗം അല്ലെങ്കിൽ മൈൽഡ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയാം. 15 മുതൽ 30 വരെയാണെങ്കിൽ അതിനെ മോഡറേറ്റ് എന്നും 30-ന് മുകളിലുള്ള ശ്വസനഭംഗത്തെ നമ്മൾ സിവിയർ എന്നും പറയുന്നു. ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ 3 സ്റ്റേജുകളിൽ സിവിയർ സ്റ്റേജ് ഉള്ള ആളുകളിലാണ് അപകട സാധ്യത വളരെ വളരെ കൂടുതലായിട്ട് കാണുന്നത്. ഡോക്ടർ, നമുക്ക് കോഴിക്കോട് നിന്ന് രഞ്ജൻ എന്നൊരു പ്രേക്ഷകന്റെ കോളുണ്ട്. രഞ്ജൻ, ഡോക്ടറോട് ചോദിച്ചോളൂ. ഹലോ രഞ്ജൻ, കേൾക്കാമോ? കേൾക്കാം. സംസാരിച്ചോളൂ. ഹലോ ഹലോ, പറയൂ. ഞാൻ കോഴിക്കോടിനാണ് വിളിക്കുന്നത്. പറയൂ രഞ്ജൻ. ഹലോ, ഒരു എത്ര വർഷമല്ലേ? 10-25 വർഷമായി ഭൂക്കമ്പലി. ഓക്കെ. ഭൂക്കമ്പലിനേക്കാൾ അടുത്ത് കിടക്കുന്ന ആൾക്കാർക്കൊന്നും കിടക്കാൻ കഴിയില്ല. ഓക്കെ. അമ്മയുടെ ഒച്ചയും പിന്നെ എന്തെങ്കിലുമൊക്കെ ഉറക്കത്ത് വിളിച്ചു പറയും. ഇങ്ങനെ കണ്ട എല്ലാ രോഗമുണ്ട്. ഇതൊരു കാര്യം കാട്ടിയില്ല. ആചാര്യം കാട്ടുമ്പോൾ ഡോക്ടർമാർ പറയുന്നത് മരുന്നിനെ പറഞ്ഞില്ല, നിർത്തിവെച്ചാണ്. മനസ്സിലായില്ല. അത് കുറെ മുമ്പ് കാട്ടിയൊക്കെ കേട്ട് ഡോക്ടർമാർ പറഞ്ഞത് മരുന്നില്ല എന്ന് പറഞ്ഞു. മെഡിസിൻ ഇല്ല എന്ന് പറഞ്ഞു. മെഡിസിൻ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ നിർത്തി വെച്ചു. കാര്യം കാണിക്കാറില്ല. ഓക്കെ. ഇപ്പൊ കുറെ കാലമായി ഭയങ്കര ഒച്ചയും കിടന്ന് മറ്റുള്ളവർക്കൊന്നും കിടന്നുറങ്ങാൻ കഴിയില്ല. പറയുന്നത് വ്യക്തമാകുന്നില്ല, എന്നാലും കുറേയൊക്കെ മനസ്സിലാക്കുന്നു. രഞ്ജൻ, ഇതിനകത്ത് കൂർക്കം വലിയിൽ മരുന്നുകളുടെ ചികിത്സയ്ക്ക് സാധ്യത വളരെ വളരെ കുറവാണ്. 2 പ്രധാനമായ മരുന്നുകൊണ്ട് ചികിത്സയാണ് നമ്മൾ നിർദ്ദേശിക്കുക. ഒന്ന്, രോഗിയിൽ അമിതമായ അസിഡിറ്റി ഉള്ള ആളുകളിൽ, അതായത് അത് നമ്മൾ നെഞ്ഞു നീർന്നൊക്കെ പറയും, അങ്ങനെ ആസിഡിക് റിഫ്ലക്സ് ഉള്ള ആളുകളിൽ ഒരു പരിധിവരെ കൂർക്കം വലിക്കത് കാരണമാകാറുണ്ട്. മറ്റൊന്ന്, വിട്ടുമാറാത്ത അലർജി, അതായത് നമുക്കറിയാം, നമ്മൾ ജലദോഷമുള്ള സമയങ്ങളിൽ മൂക്കടഞ്ഞാൽ കൂർക്കം വലിക്കാത്ത ആളുകളിലും കൂർക്കം വലി ഉണ്ടാവും. നിരന്തരമായ അലർജിയും ഒരു പരിധിവരെ കൂർക്കം വലിക്ക് കാരണമായേക്കാം. പക്ഷേ നിങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത് ദീർഘകാലമായിട്ടുള്ള അതിശക്തമായ കൂർക്കം വലി ഉണ്ടെങ്കിൽ അതത് പഠനത്തിന് വിധേയമാക്കി ഇതിന് ചികിത്സ പ്രധാനമായ 2 തരത്തിലാണ്. ഒന്ന് ശസ്ത്രക്രിയയാണ്, മറ്റൊന്ന് ഒരു പ്രത്യേക മെഷീൻ, CPAP എന്ന് പറയുന്ന ഒരു മെഷീൻ ഉപയോഗിച്ച് ഉറങ്ങുന്ന സമയത്ത് അത് മൂക്കിൽ അല്ലെങ്കിൽ മുഖത്ത് ഘടിപ്പിച്ച് ഉറങ്ങുക എന്നുള്ളതാണ്. അത് ഏത് തരത്തിലാണ് വേണ്ടത് എന്ന് ഒരു ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് ഇത് ഈ പ്രത്യേക വിഭാഗത്തിൽ പരിശോധിക്കുകയും ചികിത്സയും ചെയ്യുന്ന ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. അധികം ആളുകളിലും വലിയ തോതിലാണ് കൂർക്കം വലിയെങ്കിൽ അത് മെഷീനായിരിക്കും കൂടുതൽ സഹായകരം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സർജറി കൊണ്ട് ഇതിന് മുക്തി നേടാൻ സാധിക്കും. രഞ്ജൻ, വിളിച്ചതിന് നന്ദി. പത്തനംതിട്ടയിൽ നിന്ന് പ്രസീല എന്നൊരു പ്രേക്ഷക കൂടിയുണ്ട്. ഡോക്ടറോട് ചോദിച്ചോളൂ. ഹലോ ഡോക്ടർ, എൻ്റെ ഹസ്ബൻഡിനാണ് കൂർക്കം വലി, പക്ഷേ ഈ ഉറക്കത്തില്. പക്ഷേ ഈ ശബ്ദം കേൾക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടുമ്പം ശരിയാവും, പിന്നെ കുഴപ്പമില്ല. അത് പ്രശ്നമുണ്ടോ? 2 കാര്യങ്ങളാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ചില പ്രത്യേക പൊസിഷൻ, ഞാൻ നേരത്തെ പറഞ്ഞു, നാവാണ് പ്രധാന ഇതിനകത്ത് കാരണമെങ്കിൽ, നാവിൻ്റെ വലിപ്പക്കൂടലോ നാവ് പുറകോട്ട് വരുന്നതുകൊണ്ടാണോ ഇതിൻ്റെ കാരണമെങ്കിൽ ചെരിഞ്ഞ് കിടക്കുന്ന ആളുകളിൽ ആ സമയത്ത് കുറയാം. അതായത് മലർന്ന് കിടക്കുമ്പോൾ തീർച്ചയായിട്ടും അവരിൽ കൂർക്കം വലി കൂടി വരാം. പിന്നെ നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ തട്ടുമ്പോൾ ഭർത്താവ് അത് അറിയുകയും തിരിഞ്ഞു കിടക്കുകയും ചെയ്യുമ്പോൾ കൂർക്കം വലി പോകുന്നു എന്ന് പറയുന്നത്
കൂർക്കം വലിക്ക് ശമനം സംഭവിക്കുന്നെങ്കിലും അയാളുടെ ഉറക്കത്തിൽ അത് നല്ലൊരു ഉറക്കമായി ഒരിക്കലും ലഭിക്കുകയില്ല. നമ്മൾ ഓരോ പ്രാവശ്യം രോഗിയെ തട്ടി ഉണർത്തുമ്പോൾ അയാൾ ഉറക്കത്തിൻ്റെ ഉപരിതലത്തിലേക്ക്, നമ്മുടെ സൂപ്പർഷ്യൽ സ്ലീപ്പിലേക്ക് വരികയും ഡീപ്പായിട്ടുള്ള സ്ലീപ്പ് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ആളുകൾ പ്രധാനമായും പകൽ സമയങ്ങളിൽ ഉറക്കം തൂങ്ങുക എന്നുള്ള ഒരു വളരെ സാധാരണമായ, പലപ്പോഴും രോഗികൾ അങ്ങനെയാണ് വരിക. അമിതമായ ക്ഷീണം, പകൽ സമയത്ത് വെറുതെ ഇരുന്നാൽ ഉറക്കം വരുന്നു, TV കാണാൻ പറ്റുന്നില്ല, ജോലി സമയത്ത് താല്പര്യക്കുറവ്, കലശലായ മടി, ഇതൊക്കെ ഈ ഉറക്കത്തിൽ വരുന്ന കുറവ് അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ നമ്മൾ പറയുക വെച്ചാൽ ഉറക്കം എന്ന് പറയുന്നത് വളരെ അതിനെ നമ്മൾ വളരെ സിമ്പിളായി കാണരുത്. കാരണം അത് വളരെയധികം കോംപ്ലക്സ് ആയൊരു പ്രൊസീജിയറാണ്. അതിനകത്ത് പലതരം സ്റ്റേജുകളുണ്ട്. സ്റ്റേജ് 1, 2, 3 നമ്മൾ ചുരുക്കം പറയും. ഈ ഓരോ സ്റ്റേജും 1 മുതൽ 3 വരെയുള്ള സ്റ്റേജുകൾ ഒരു 1.5 മണിക്കൂർ സൈക്കിളായിട്ടാണ് ശരീരത്തിൽ സംഭവിക്കുന്നത്. ഉറക്കമെന്ന് പറയുന്ന സത്യത്തിൽ ഒരു ബ്രെയിനിൻ്റെ ഒരു സർവീസിങ്, നമ്മൾ വണ്ടിയോ വാഹനങ്ങളൊക്കെ സർവീസ് ചെയ്യുന്ന പോലെ ഒരു സർവീസിങ് പ്രോസസ്സാണ്. ഇങ്ങനെ 3 മുതൽ 4 അല്ലെങ്കിൽ 4 മുതൽ 6 വരെയുള്ള സൈക്കിളാണ് ഒരു നോർമൽ ഉറക്കത്തിൽ സംഭവിക്കുക. അങ്ങനെ ഒരു നല്ല 4 പ്രാവശ്യം 4 സൈക്കിൾ ഉറക്കത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വളരെ ഫ്രഷ് ആയിരിക്കും, ഊർജ്ജസ്വലരായിരിക്കും, നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള തോന്നലുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. നമുക്ക് അറിയാം കുട്ടികൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വളരെ വളരെ പ്ലസൻ്റ് ആയിട്ടാണ് കാണുക. പക്ഷേ ഒരാൾ ഉറക്കം എഴുന്നേറ്റ് വരുമ്പോൾ അയാൾ വളരെ മൂടിയാണ്, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൗസിയാണ്, അല്ലെങ്കിൽ ഹാങ് ഓവർ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അയാളുടെ ഉറക്കം ഒരിക്കലും ശരിയായില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കൂർക്കം വലി എന്നുള്ളത് ഈ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ക്വാളിറ്റിയെയും കൂടി ബാധിക്കുന്നുള്ള ഒരു വലിയൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യനെ മനുഷ്യനാക്കുന്നതിൽ ഏറ്റവും പ്രധാനമുള്ളൊരു ഭാഗമാണ് ഉറക്കം. അതുകൊണ്ട് തന്നെ ഇന്ന് പല രാജ്യങ്ങളും സ്ലീപ്പ് മെഡിസിൻ എന്നുള്ളൊരു സ്പെഷ്യാലിറ്റി തന്നെയുണ്ട്. നമുക്കറിയാം ഇന്നത്തെ ആളുകൾ ഒരുപാട് ബുദ്ധി ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നവരാണ്, ലേറ്റ് നൈറ്റിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഇതൊക്കെ തന്നെ അല്ലെങ്കിൽ ഉറക്കമിളച്ച് വിദ്യാർത്ഥികൾ പഠിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ മാതാപിതാക്കളെ അവരെ നിർബന്ധിക്കാറുണ്ട്. പലപ്പോഴും നല്ല ഉറക്കം, ഒരു 6 മുതൽ 8 മണിക്കൂർ വരെയുള്ള നല്ല ഉറക്കം, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബുദ്ധി ഉപയോഗിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരോ പഠിക്കുന്നവരോ വളരെ അത്യന്താപേക്ഷിതമായ കാര്യം കൂടിയാണ്. പ്രസീല വിളിച്ചതിന് വളരെയധികം നന്ദി. ഡോക്ടർ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ സാധാരണ ആളുകൾ കൂർക്കം വലിച്ചുറങ്ങുന്നതാണ് ഏറ്റവും നന്നായി ഉറങ്ങി എന്നൊക്കെ പറയാറുള്ളത്. സാധാരണ നന്നായി കൂർക്കം വലിച്ചുറങ്ങി എന്നൊക്കെ പറയാറുണ്ട്. ഡോക്ടർ, ഇതൊരു പ്രശ്നമായി കണ്ടിട്ട് ചികിത്സയ്ക്ക് എത്തുന്നവരുടെ എണ്ണം എത്രയാണ്? ഡോക്ടറുടെ അനുഭവത്തിൽ ഇതൊരു പ്രശ്നമായി കണ്ട് ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് വരാറുണ്ടോ സാധാരണ ആളുകൾ? കൂർക്കം വലി മൂലം രോഗികൾ എത്തുന്ന പ്രധാനമായും ഒരു ENT ഡോക്ടറെ അടുത്താവണമെന്നില്ല. ശബ്ദമാണ് ഒരു പ്രധാന പ്രശ്നമെങ്കിൽ മാത്രമേ ഒരു രോഗി നമ്മുടെ അടുത്ത് വരാറുള്ളൂ. ഒരു ENT സർജറി സംബന്ധിച്ച് പ്രധാനമായും ഗൾഫ് നാടുകളിലുള്ള ആളുകളാണ് കൂടുതലായും വരിക. കാരണം നമുക്കറിയാം അവിടെ ലേബർ ക്യാമ്പിലൊക്കെ ഒരു റൂമിൽ 5-10 പേര് കിടന്നുറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് കാരണം ഇവർ വരുന്നുള്ളതാണ്. പക്ഷേ മറ്റ് പല സ്പെഷ്യാലിറ്റികളിലും മറ്റ് പല വിഭാഗങ്ങളിലും രോഗി എത്തുന്ന തികച്ചും വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ടാണ്. അമിതമായ ക്ഷീണം, ഡിപ്രഷൻ, പിന്നെ ജോലിയിൽ താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ അമിതമായ ബ്ലഡ് പ്രഷർ ഉണ്ടാവുക, നേരത്തെ പറഞ്ഞ പോലെ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ ഉറങ്ങിപ്പോവുക, വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് മറ്റു പല വിഭാഗങ്ങളിലും രോഗികൾ വന്നേക്കാം. ഒരു പക്ഷേ രോഗിക്കോ അല്ലെങ്കിൽ ചിലപ്പം പ്രത്യക്ഷത്തിലായിട്ട് കാണുന്നവർക്കോ ഇത് കൂർക്കം വലിയാണ് കാരണം തിരിച്ചറിഞ്ഞോണമെന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ രോഗികളിൽ പ്രത്യേകം നമ്മൾ അങ്ങോട്ട് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഉണ്ടോയെന്ന് മനസ്സിലാക്കുകയും എല്ലാ ഇത്തരം രോഗികളെ പരിശോധിക്കുമ്പോഴും അവരുടെ ബെഡ് പാർട്ട്ണർ അല്ലെങ്കിൽ അവരുടെ ഭാര്യയെ നിർബന്ധമായിട്ടും ഡോക്ടർ ഇൻ്റർവ്യൂ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഡോക്ടർ, നമുക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം. ഡോക്ടർ 2 PM ഇനിയൊരു ഇടവേള. ഡോക്ടർ 2 PM തുടരുന്നു. കൂർക്കം വലിയുടെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഡോക്ടർ, ചില സന്ദർഭങ്ങളിലൊക്കെ എന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ടൊക്കെ ഉറങ്ങാനുള്ള മരുന്ന് എടുക്കുന്നവരിലും അല്ലെങ്കിൽ മദ്യപാനം ശീലമാക്കിയിട്ടുള്ളവരിലും ഒക്കെ ഈ കൂർക്കം വലി തീവ്രത കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? തീർച്ചയായിട്ടും. അതായത് ഈ കൂർക്കം വലി ഞാൻ നേരത്തെ പറഞ്ഞു, എന്താണ് ഞാൻ ഒന്നുകൂടി അതിൻ്റെ ഞാൻ കാരണം പറയാം. കൂർക്കം വലി എന്ന് പറയുന്നത് നമുക്ക് ഉണർന്നിരിക്കുമ്പോൾ സംഭവിക്കുന്നില്ല, ഉറക്കത്തിൽ മാത്രം സംഭവിക്കുന്നു. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ എയർ പാസേജിൻ്റെ വലിപ്പം അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലെ എന്താ പറയുക വ്യാസം കുറഞ്ഞു വരുന്നു. നമുക്കറിയാം നമ്മളൊക്കെ ഉറക്കം വരുമ്പോൾ നമ്മൾ വീണു പോകും, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഉറക്കം തല കുനിച്ചു പോകും. കാരണം എന്തുകൊണ്ടാണ്? മസിലുകളുടെ ടോൺ അതല്ലെങ്കിൽ അതിൻ്റെ ശക്തി കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ എല്ലാ മസിലും റിലാക്സ് ചെയ്യുകയും തൊണ്ടയുടെയും ശ്വാസനാളത്തിൻ്റെ മസിലുകളും റിലാക്സ് ചെയ്യുകയും അതിൻ്റെ വ്യാസം അല്ലെങ്കിൽ അതിൻ്റെ വ്യാപ്തി കുറഞ്ഞു വരികയും ചെയ്യും. ഇങ്ങനെ ചെറിയ വ്യാപ്തമാകുന്നതുകൊണ്ടാണ് ഈ കൂർക്കം വലി ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഉറക്കം ഉത്തേജിപ്പിക്കുന്ന എല്ലാ മരുന്നുകളും ഈ വ്യാസം വീണ്ടും കുറയ്ക്കാൻ കാരണമാക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂർക്കം വലിയുടെ ശക്തി വളരെ കൂടുകയും ഈ സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന ശ്വസന ഭംഗത്തിൻ്റെ തീവ്രത, അതായത് സ്റ്റഡിയിലൊരു മൈൽഡായിട്ടുള്ള ആൾക്കാർക്ക് അത് മോഡറേറ്റോ സിവിയർ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂർക്കം വലിയുടെ ഏറ്റവും ഡേഞ്ചറസ് ആയ കാര്യമാണ് സിവിയർ കൂർക്കം വലിയുള്ള ആൾക്കാരുടെ മദ്യപാനം വളരെയധികം ആപൽക്കരമാണ്. കാരണം
അതിനെ 10 മടങ്ങ് വർദ്ധിപ്പിക്കാൻ കാരണമാണ്. ഡോക്ടർ, കൂർക്കം വലിക്ക് ഒരു പരിഹാരമുണ്ടോ? ശരിക്കും ചികിത്സിച്ച് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണോ ഇത്? നമ്മളിപ്പോൾ സമീപകാലത്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇൻസിഡൻസ് വളരെയധികം കൂടി വരുന്നതാണ് കാണുന്നത്. പ്രധാനം നമുക്കറിയാം, ഇന്ന് കാണുന്ന മിക്ക അസുഖങ്ങളും ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ടുണ്ടാകുന്നതാണ്. തീർച്ചയായും അമിതവണ്ണം ഒരു പ്രധാന കാരണം തന്നെയാണ്. അമിതവണ്ണത്തിൻ്റെ കൂടെ പറയുമ്പോൾ സർ, കഴുത്തിന് ചുറ്റും ഫാറ്റ് കൂടുതലുള്ള ആളുകൾക്ക് തീർച്ചയായും ഷോർട്ട് നെക്ക്, അതായത് നെക്കിൻ്റെ സൈസ് കുറവ്, ചുറ്റുമുള്ള ഫാറ്റിൻ്റെ അളവ്, ഡബിൾ ചിൻ, അതായത് നമ്മൾ കണ്ടിട്ടുണ്ടാവും ചില ആൾക്കാർക്ക് ഡബിൾ ചിന്നുള്ള ആളുകൾ, നാവിൻ്റെ വലിപ്പം കൂടുതൽ, മൗത്ത് ഓപ്പണിംഗ് കുറവുള്ള ആളുകൾ, ഇങ്ങനെയൊക്കെ ശാരീരികമായ ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ട് കൂർക്കം വലി ഉണ്ടാവാം. ഡോക്ടർ, നമുക്ക് കോഴിക്കോട് നിന്ന് ജയകുമാർ എന്നൊരു പ്രേക്ഷകൻ ചേരുന്നു. ഡോക്ടറോട് ചോദിച്ചോളൂ. ഹലോ, ഞാൻ കോഴിക്കോട് നിന്ന് വിളിക്കുന്നു. എനിക്ക് കുറെ നാളുകളായിട്ട് രാത്രിയിൽ ഉറക്കത്തിൽ കൂർക്കം വലി ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഞെട്ടി എണീക്കുന്ന ഒരു രീതിയുണ്ട്, ശ്വാസം കിട്ടാതെ. കുറച്ച് വർഷങ്ങളായി. ഇപ്പൊ ഈ അടുത്തൊരു ചെക്കപ്പ് ഒക്കെ നടത്തിയ സമയത്ത് മിട്രൽ വാൽവിൽ ഒരു പ്രൊലാപ്സ് ഉണ്ടെന്നുള്ള ഒരു എക്കോ റിപ്പോർട്ടാണ് തന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ വിചാരിച്ചിരുന്നത് ഇങ്ങനെ ബ്രോങ്കൈറ്റിസ് റിലേറ്റഡ് ആണ് ഈ ശ്വാസതടസ്സം. ഒരു ക്ഷീണമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് ഇപ്പൊ എന്താണെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഇപ്പൊ ഈ പൾമണറി റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസ് ആണോ അതോ ഹാർട്ട് റിലേറ്റഡ് ആണോ? മനസ്സിലായി. അതായത് ഇതിനകത്ത് നിങ്ങളുടെ മൈട്രലാർ പ്രൊലാപ്സ് എന്ന് പറയുന്ന ഇതിന് ഈ കാരണമായി ബന്ധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ വളരെ കൃത്യമായി പറയുന്നു, കൂർക്കം വലിക്കുന്നു, അതുകൂടാതെ ഉറക്കത്തിൽ നിങ്ങൾ ഞെട്ടി എഴുന്നേൽക്കുന്നു. ഈ ഞെട്ടി എഴുന്നേൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ ആപ്നിയുടെ ഒരു ലക്ഷണമാണ്. നമ്മൾ ഉറക്കത്തിൽ കൂർക്കം വലി തുടരുകയും അത് കംപ്ലീറ്റ് ആയിട്ട് ശ്വാസം നിന്ന് പോവുകയും ചെയ്യുന്ന സമയത്ത് ഞെട്ടി എഴുന്നേൽക്കുന്നത് ശരിക്കും ബ്രെയിൻ നമ്മൾ ഉണർത്തുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ തുടർച്ചയായി ശ്വാസം വലിച്ചു കഴിഞ്ഞാൽ ഏതൊരാളും മരിച്ചു പോകും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ബ്രെയിൻ നമ്മളെ പെട്ടെന്ന് ഉണർത്തുന്ന ഒരു പ്രക്രിയയാണ് ഈ എവേക്നെസ്, അതായത് നമ്മൾ പെട്ടെന്ന് ഉണരുക എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു വിശദമായൊരു സ്ലീപ്പ് സ്റ്റഡി ചെയ്ത് നോക്കണം. അതിനകത്ത് കാര്യമായിട്ടുള്ള സ്ലീപ്പ് ആപ്നി ഉണ്ടെങ്കിൽ അതിനെ ചികിത്സിക്കണം. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിവിധ മാർഗ്ഗങ്ങളുണ്ട്. തീർച്ചയായിട്ടും ആദ്യമായി ചെയ്യേണ്ടത് ഒരു സ്ലീപ്പ് സ്റ്റഡിയാണ്. അത് കഴിഞ്ഞാൽ ഒരു രോഗിയെ മയക്കിക്കൊണ്ട് എൻഡോസ്കോപ്പി ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്, ഡൈസ് എന്നാ പറയുക, ഡ്രഗ് ഇൻഡ്യൂസ് സ്ലീപ്പ് എൻഡോസ്കോപ്പി. ഈ സമയത്ത് ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗം മാത്രമാണ് ഇതിൽ പങ്കുചേരുന്നതെങ്കിൽ ചില പ്രത്യേക കണ്ടീഷൻസിനെ സർജറി ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അല്ലാത്തവരെയൊക്കെ തന്നെ നമ്മൾ ഈ CPAP എന്ന് പറയുന്ന മെഷീൻ ഉപയോഗിച്ചാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഹൃദയത്തിനുള്ള ലോഡ് അല്ലെങ്കിൽ അതിനുള്ള ഈ കൂർക്കം വലി മൂലം ഉണ്ടാകുന്ന ആ ലോഡ് കുറയ്ക്കാൻ തീർച്ചയായിട്ടും അതിനെ ചികിത്സിക്കുന്നത് നിങ്ങളെ ഒരു പരിധിവരെ നിങ്ങളുടെ മറ്റുള്ള പ്രശ്നങ്ങൾക്കും അത് പരിഹാരമായേക്കാം. ജയകുമാർ വിളിച്ചതിന് വളരെയധികം നന്ദി. ഡോക്ടർ, നമുക്ക് ഒരു ഇടവേളയ്ക്ക് കൂടി സമയമായിരിക്കുന്നു. വളരെ വേഗം തിരിച്ചെത്താം. ഡോക്ടർ 2PM തുടരുന്നു. കൂർക്കം വലിയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. മുതിർന്നവരിലെ കൂർക്കം വലിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു ഡോക്ടർ. കുട്ടികൾ ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണോ കുട്ടികളിലെ പ്രശ്നങ്ങൾ? കുട്ടികളിലെ കൂർക്കം വലി തികച്ചും വ്യത്യസ്തമായ ഒരു കാരണം ഉണ്ടാകുന്നത്, അതായത് അമിതവണ്ണമുള്ള അഡിനോയിഡ് അല്ലെങ്കിൽ ടോൺസിൽ ഗ്രന്ഥി ഇവയുടെ വലിപ്പക്കൂടുതൽ കൊണ്ട് മാത്രമാണ് കുട്ടികൾ ഉണ്ടാകുന്നത്. മുതിർന്നവരിലും കുട്ടികളുടെ കൂർക്കം ചികിത്സയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികളത് പൂർണ്ണമായിട്ട് നമുക്ക് നീക്കം ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് അത് പൂർണ്ണമായും നമുക്ക് കുട്ടികളെ രോഗവിമുക്തമാക്കാൻ സാധിക്കും. ഉറക്കം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബുദ്ധിവികാസത്തിന് വളരെ പ്രധാനമായതുകൊണ്ട് നല്ല ഉറക്കം കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഉറക്ക സമയത്ത് കുട്ടി തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക എന്നുള്ളതാണ് ഇതിനെ വളരെ കോമൺ ആയിട്ടുള്ള ലക്ഷണം നമ്മൾ കാണുന്നത്. ഡോക്ടർ, വളരെയധികം നന്ദി. എല്ലാവരെയും ബാധിക്കുന്ന ഒരു സാധാരണ വിഷയമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. മറ്റൊരു അവസരത്തിലാവാം. ഡോക്ടർ 2PM അവസാനിക്കുന്നു. നാളെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.